നമ്മൾ ഓർഡിനറി ആന്തൂറിയത്തിന് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കി എടുക്കാനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാൻ നെയ്ക്കി. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡിനറി ആന്തൂറിയത്തിൻ്റെ കളക്ഷനൊക്കെ ഒന്ന് ഫസ്റ്റ് ടൈം കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു മെറൂണും റെഡും കൂടി മിംഗിൾ ചെയ്തിട്ടുണ്ടായിട്ടുള്ള ഒരു ഫ്ലവർ ആട്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നമ്മൾ ഒത്തിരി ഓർഡിനറി ആന്തൂറിയത്തിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അധികം മെയിൻ്റെനൻസോ കെയറിംഗ് ഒന്നുമില്ലാതെ നിറച്ച് പൂക്കൾ നമ്മളെ ഗാർഡനിങ്ങിൽ എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ നമ്മളെ ഈ ഒരു ഓർഡിനറി ആന്തൂറിയം. പിന്നെ നമ്മുടെ ഈ ഒരു പിങ്കൊക്കെ കണ്ടോ, ഇതൊക്കെ പിന്നെ നോർമൽ വെറൈറ്റിയാണ്, ഒത്തിരി എല്ലാവരുടെയും കാണുന്ന ഒരു വെറൈറ്റി തന്നെ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളടുത്ത് എപ്പോഴും ചോദിക്കാനുള്ള ഒരു വെറൈറ്റിയാണത്. നിറച്ച് ഇപ്പോൾ ലീഫൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ തിക്കി നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് കേട്ടോ. ഈ ഒരു മെറൂണൊക്കെ കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ലീഫൊക്കെ ഇടക്കിടക്ക് നമ്മളൊന്ന് കോതി കൊടുക്കണം. നമ്മൾ മറ്റേ പ്ലാന്റ്സൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഓർഡിനറി ആന്തൂറിയത്തിൻ്റെയും ലീഫൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. നമ്മളിവിടെ എപ്പോഴും ചോദിക്കാറുള്ളൊരു വെറൈറ്റി ആട്ടോ, അത് ഞാൻ കാണിച്ചു തരാം ആ ഒരു സുന്ദരിനെ കേട്ടോ. കണ്ടോ, ഇതൊക്കെ എപ്പോഴും രണ്ട് മൂന്ന് ഫ്ലവർ ഉണ്ടാവും, പക്ഷേ ഇതിൽ നമുക്ക് തെയ്യകൾ അധികം ഉണ്ടാവാറില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുതുതായിട്ട് വെച്ചിട്ടുള്ള ഒരു ആന്തൂറിയാണിത്. കണ്ടോ, നല്ലൊരു പിങ്കും ഗ്രീനും കൂടി കളറ്, ഒരു നല്ലൊരു നോർമൽ വെറൈറ്റി അല്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പിങ്ക് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലും നിറച്ച് പൂക്കൾ തരുന്നൊരു വെറൈറ്റി കേട്ടോ. ഈ ചട്ടി നിറച്ച് പൂക്കൾ ഉണ്ടാവും. രണ്ട് രീതിക്കാണ് നമ്മൾ ആന്തൂറിയത്തിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒന്ന് ഇതേപോലെ ആന്തൂറിയത്തിൻ്റെ ചുവട്ടിൽ തന്നെ നിറച്ച് തൈകളിങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും. ആ ഒരു വേരുമലൊക്കെ പൊട്ടി മുളച്ചിട്ട് കേട്ടോ. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ആ ഒരു ആന്തൂറിയപ്പം കണ്ടോ, നല്ല വലിയ ബിഗ് സൈസ് പ്ലാന്റാണ്. ഇത് നമ്മളാ ഒരു ഓർഡിനറി പിങ്ക് കേട്ടോ. ഇതിതേപോലെ നമ്മുടെ പ്ലാന്റ് നല്ല വലുതായി റൂട്ടുമെന്ന് ഇങ്ങോട്ട് മറിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതി കേട്ടോ. നമ്മുടെ പ്ലാന്റൊക്കെ ഇങ്ങനെ ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോ ലീഫ്, വലിയ വലിയ മെച്ചോടെ ലീഫ് പ്ലാന്റിൻ്റെ ഓരോ ചെടിയിൽ നിന്നും നമുക്ക് ഒരു ഫ്ലവറിൻ്റെ തണ്ടും രണ്ട് മൂന്ന് ഫ്ലവറിൻ്റെ തണ്ടും ബാക്കി അടിയിൽ നിന്നുള്ള മെച്ചോട് ലീഫൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു തൂമ്പ് ലീഫ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആന്തൂറിയൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇനി ഇതിൽ ആഡാക്കുമ്പം വീഡിയോ ലെങ്ത്തായി പോകുന്നു വിചാരിച്ചിട്ടാണ് ഇതിൽ ആഡാക്കാത്തത് കേട്ടോ. നമ്മുടെ ഈ ഒരു ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫ്ലവറ് നമ്മുടെ ആ ഒരു ലീഫിൻ്റെ, നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അത്ര തന്നെ വലുപ്പം ഉണ്ടാവുന്ന ഒരു ഫ്ലവറാട്ടോ. ഒരു ഫ്ലവർ കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സുന്ദരി തന്നെ കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വൈറ്റ് കണ്ടോ, ഈ വൈറ്റ് ഇതേപോലെ വലിയ പ്ലാന്റായിട്ട് നമ്മൾ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ രണ്ട് മൂന്ന് റൂട്ട് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം. ഈ ഒരു വൈറ്റ് പ്ലാന്റിൻ്റെ ഈ ഒരു മൂട്ടിലിട്ടോ, അടിഭാഗത്തുനിന്ന് ഈ രണ്ട് മൂന്ന് റൂട്ടുകളുണ്ടല്ലോ, അതിങ്ങനെ വന്നതിന് ശേഷം അതിൻ്റെ താഴെ വെച്ചിട്ട് ഈ ഒരു റൂട്ട് നമുക്ക് ഇനി വേറെ പോട്ടിൽ പോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ അടിഭാഗത്തുനിന്ന് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം ഈ ഒരു രണ്ട് മെച്ചൂട് ലീഫ് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ചെടിയാട്ടോ. ഇനി നമുക്ക് രണ്ടാമത് ഇത് സാധാ ആന്തൂറിയം റീപോട്ട് ചെയ്യുമ്പോൾ നമുക്കിത് പോട്ട് ചെയ്ത് വെക്കാട്ടോ. ഇനി ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് നമുക്ക് ഒത്തിരി തൈകളുണ്ടാവും. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു വൈറ്റ് ആന്തൂറി ഉണ്ടല്ലോ, ആ ഒരു കട്ടിങ്സ് മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കട്ടിങ്സ് നമ്മൾ ആ ഒരു ലീഫും ഫ്ലവറോട് കൂടിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. അത് നമ്മൾ ഇതേപോലെ ഒരു വലിയ പോട്ടിലാണ് നമ്മൾ പോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഓവൽ ഷേപ്പാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു ലീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എലിഫൻ്റ് ആന്തൂറിയത്തിൻ്റെ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഒരു ബിഗ് സൈസ് ലീഫുകൾ, ആ ഒരു വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഒരു വൈറ്റ് ആന്തൂറിയാട്ടോ. നമ്മൾ ഇതേപോലെ ഒരു വൈറ്റ് ആന്തൂറിയ മെച്ചോർഡ് പ്ലാന്റ് കട്ട് ചെയ്തിട്ട് മാറ്റിയതാട്ടോ.
അത് കട്ട് ചെയ്തതിന് ശേഷം ഒരു 2 മാസം മുന്നെയാണ് നമ്മളിത് കട്ട് ചെയ്തത്. അതിൽ നിന്ന് വന്നിട്ടുള്ള തയ്യകളാണിപ്പോൾ അത് കേട്ടോ. തയ്യകൾ കണ്ടോ, ഇതിൽ നിന്നൊരിപ്പോൾ 4 തയ്യ് നമുക്ക് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ഭാഗങ്ങളിൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇനി 2-ാമത് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് റീപോട്ട് ചെയ്യുമ്പോൾ പോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കട്ടിങ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ നമുക്കിനി പുതിയ പുതിയ ആന്തൂറിയത്തിൻ്റെ ചെടികളാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു 3 എണ്ണമാണ് നമ്മളിപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ പുതുതായിട്ട് ഒരു തൂമ്പ് വരണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കട്ടിങ്സ് ഇവിടെ അങ്ങനെ തന്നെ നിർത്താം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇനിയും തൈകൾ വരൂ കേട്ടോ. നമ്മൾ ആന്തൂറിയത്തിൻ്റെ അപ്പോൾ 2 തൈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കട്ടിങ്സ് നമ്മൾ പുതിയ പോട്ടിലൊക്കെ വെച്ച് പുതിയ ചെടിയാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 3 പോട്ടാണ്. ഒന്ന് നമ്മൾ ഓൺലൈനിലായിട്ട് ആന്തൂറിയ സെയിലുണ്ട്, അതൊരു കസ്റ്റമർ പ്ലാന്റാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുള്ളതാ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആന്തൂറിയത്തിൻ്റെയൊക്കെ ഒത്തിരി തൈകൾ നമ്മൾ ആ ഒരു പിന്നെ മെച്ചോർഡ് പ്ലാന്റ്സ് കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൈകളാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ ബൈ, ടേക്ക് കെയർ.